The poem The Truth About the Floods is written by Nissim Ezekiel, and throughout the poem, the attempt of the poet is to find the truth or to get at the truth about the floods. In the beginning of the poem, he appears as a visitor, for a visitor to the flood affected areas of Balasore, Mayurbhanj, and Cuttack in North Bihar. It is a job to get at the truth. അന്വേഷകനായി ഒരു പത്രപ്രവർത്തകനെ പോലെ, ഒരു ജേർണലിസ്റ്റിനെ പോലെ ഗ്രാമങ്ങളിൽ സത്യം അന്വേഷിക്കുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ കവി പ്രത്യക്ഷപ്പെടുന്നത്. And the poet says that it is very difficult to get at the truth about the floods. ഈ കവിതയിൽ ഉടനീളം കവി പ്രതിപാദിക്കുന്ന ഒരു കാര്യമുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് ഈ വെള്ളപ്പൊക്കത്തെ പറ്റിയുള്ള സത്യമറിയാൻ. So the difficulty to get at the truth about the flood is the major theme of the poem. The major theme of the poem is the difficulty to get at the truth about the floods. വെള്ളപ്പൊക്കം എന്ന വലിയ സാമൂഹിക അല്ലെങ്കിൽ വളരെ വലിയ ഒരു പ്രശ്നം കവിതയിൽ ചിത്രീകരിക്കുന്ന കവി വെള്ളപ്പൊക്കത്തിൻ്റെ പിന്നിലുള്ള സാമൂഹിക പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ ആരായുന്നുണ്ട്. അതിലുപരിയായിട്ട് കവിതയിൽ നിഴലിക്കുന്ന പ്രധാന വിഷയം തന്നെ ഒരു രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. The poet says that it is difficult to get at the truth about the floods. So there is a kind of saying, there are 3 kinds of lies. 3 തരത്തിലുള്ള കള്ളങ്ങളുണ്ട് എന്ന് സാധാരണ പറയാറുണ്ട്. The first one is lies. Second one is damn lies. And the third one is statistics. And the same is very apt in the case of India. അപ്പോൾ ഈ 3 കള്ളങ്ങൾ എന്ന് പറയുന്നത് ലൈസ്, ഡാം ലൈസ്, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ്. This saying is very apt in the case of India. As the poet says in the poem, any official you meet would claim that the area under his jurisdiction is the worst hit, and would pass on a handout with statistics of relief work. കവിതയിൽ പറയുന്നത്, ഞാൻ എൻ്റെ പോക്കിൽ, സത്യമന്വേഷിച്ചുള്ള എൻ്റെ പോക്കിൽ ഞാനൊരു ഗവൺമെൻറ് ഒഫീഷ്യലിനെ കണ്ടെത്തിയാൽ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ കണ്ടെത്തിയാൽ അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അധികാര പരിധിയിലുള്ള പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കെടുതികളുണ്ടായത്. അത് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കണക്കുകൾ ഒക്കെ കാണിക്കും. ബട്ട് ദിസ് സ്റ്റാറ്റിസ്റ്റിക്സ് വി നോ ഈസ് എൻ അറ്റർ ലൈ. പക്ഷേ ഇങ്ങനെ കാണിക്കുന്ന കണക്കുകളൊക്കെ ഭയങ്കര കള്ളത്തരമാണ് എന്നുള്ളതാണ് സത്യം. Anyone who goes beyond the official version would be reminded by the officer to write the truth in your report. Anyone who goes beyond the official version would be reminded by the officer to write the truth in your report, often in a tone of veiled threats. അപ്പോൾ ഒരാൾ പറയുകയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാണ്, ഞാൻ എൻ്റെ അന്വേഷണം ഒന്ന് നടത്തി നോക്കട്ടെ എന്ന് ഒരു
ജേർണലിസ്റ്റ് പറഞ്ഞാൽ തിരിച്ചൊരു ഭീഷണിയായിരിക്കും മുഴക്കുന്നത്. നിങ്ങൾ വായി തോന്നുന്നതൊക്കെ എഴുതി വെക്കരുത്, സത്യം മാത്രമേ എഴുതാവൂ. നിങ്ങളുടെ റിപ്പോർട്ട് സത്യം തന്നെ ആയിരിക്കണമെന്നുള്ള ഒരു ഭീഷണിയായിരിക്കും ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുക.